கள்ளனை பிடிச்சே ஓடி வாடா. ஷடை டாரி கரிம்பூதம். ചോദിച്ചത് കേട്ടില്ലേ, നീ ആരെന്ന്? കളിയാക്കുന്നോടാ. അയ്യോ, കളിയാക്കിയതല്ല മോനെ, അയാൾക്ക് വിക്കുണ്ട്. അതാ അയാൾക്ക് വിക്കുണ്ടെന്ന് നിനക്ക് എങ്ങനെ അറിയാം? അത് പിന്നെ, ഇയാളാ എന്റെ ഭർത്താവ്. എന്താടാ നിന്റെ പേര്? എന്തോന്ന്? മൈക്കിളിന്റെ വീട് എന്റെ വീടിന്റെ അപ്പുറത്താ. നിങ്ങൾക്ക് അങ്ങനെ അറിയാം? അവൻ നല്ലൊരു മനുഷ്യനാ, നല്ലൊരു മനുഷ്യൻ. ഓഹോ, അപ്പൊ നീയായിരുന്നല്ലേ ആ നല്ലവനായ ഉണ്ണി. ഇവിടെ ശരിക്കും എന്താ ഉണ്ടായേ? ഞാൻ പറഞ്ഞു തരാ അച്ഛാ. നോക്കിക്കളി നോക്കിക്കളി ബ്രോ, ലാസ്റ്റ് സോണാ, പോയി ചാവല്ലേ. കള്ളം വന്ന് ഇന്ന് അവനെ പിടിച്ചിട്ട് തന്നെ ബാക്കി കാര്യം. ഓഹോ, മെയിൻ സ്വിച്ച് ഓഫ് ചെയ്ത് അറിയില്ലെന്ന് വിചാരിച്ച. ഓ, അപ്പൊ അതാണല്ലേ സംഭവം. രാവിലെ ആവട്ടെ, എല്ലാരെയും കൊണ്ട് സ്റ്റേഷനിൽ പോവാ. സാറേ, ഇവരാണ് മറ്റവര്. ഏവര്? ഇലുമിനാന്റി. ഒന്നും മിണ്ടാതിരിയടെ, അവന്റെ ഇലുമിനാന്റി. സാറേ, ഇവരാണ് നമ്മുടെ വീട്ടിലെ സാധനങ്ങളൊക്കെ മോഷ്ടിക്കണ ടീം. ചിലവരെ പിടിക്കും, ചിലവരെ പിടിക്കൂല, പക്ഷെ നമ്മളെ പിടിച്ച്. ഞാൻ പറഞ്ഞില്ലേ, ഞാൻ അന്വേഷിക്കുന്ന കേസെല്ലാം ഞാൻ തെളിയിക്കും. അതാണ് സോമൻ, സോമൻ കേറ്റി. അയിനി സാറേ, നമ്മളല്ലേ കള്ളനെ പിടിച്ചേ? ആര് പിടിച്ചാലും അത് എനിക്കുള്ളതാണ്. യു അണ്ടർസ്റ്റാൻഡ്? അത് വിട്, നിങ്ങൾ എങ്ങനെയാ ഇവരെ പിടിച്ചേ? അത് പിന്നെ സാറേ, നമ്മളല്ല ഇവരെ പിടിച്ചേ, ഇവരാ പിടിച്ചേ കറണ്ട് കമ്പിയില്. അത് നന്നായി. എടാ കോൺസ്റ്റബിൾ, രണ്ടിനെയും പിടിച്ച് അകത്തിട്. അയ്യോ സാറേ, അകത്ത് സ്ഥലമില്ല. സ്ഥലമില്ലെങ്കിൽ ആ കൊലക്കേസിൽ അവനെ അങ്ങ് വെറുതെ വിട്. കൊലക്കേസ് പ്രതിയോ? എന്താ ഇവന്റെ പേര്? എന്റെ പേര് ജാഫർ. എന്റെ വീട് കുണ്ടി മിണ്ടിപ്പോവല്ലേ. ഒരു ജാഫറും അവന്റെ വാഴക്കൊലയും. അപ്പൊ നിങ്ങളുടെ പ്രോബ്ലം എല്ലാം സോൾവ് ആയല്ലോ. എന്നാ ശരി, നിങ്ങൾ വിട്ടോ, ഇവരുടെ കാര്യം ഇനി ഞാൻ നോക്കിക്കോളാം. അങ്ങനെ അവസാനം നമ്മുടെ എല്ലാ പ്രശ്നവും ശരിയായി. ചേട്ടൻ വായിനോട്ടം തുടർന്നുകൊണ്ടേ ഇരുന്നു. പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് അച്ഛൻ നല്ല തല്ലി കിട്ടിയപ്പോ അച്ഛൻ സരളെ അങ്ങ് വിട്ടു. പിന്നെ സരളയും മൈക്കിളും കൂടെ ഇപ്പോഴും ജയിലിൽ ഉണ്ടെന്ന് കിടക്കുന്നു. പിന്നെ ഞാനിങ്ങനെ പബ്ജിയൊക്കെ കളിച്ചാൽ അടിച്ചു പൊളിച്ചു പോണു. അപ്പൂപ്പൻ, ഇപ്പൊ ഒരു കാര്യം മനസ്സിലായോ? ഈ വീട്ടിലെ സാധനം പൊക്കിക്കൊണ്ടു പോയത് അപ്പൂപ്പൻ പറഞ്ഞ പോലെ ഇലുമിനാറ്റി ഒന്നും അല്ല, അത് കള്ളനായിരുന്നു കേട്ടോ. അപ്പൊ എല്ലാം മനസ്സിലായല്ല. മുറുക്കൊന്നും വേണ്ട മക്കള്. പതിനാലാം രാവുദിക്കൽ മാനന്ത.